നമ്മൾ വല വീശാൻ പോവാണ്. വല വീശുമ്പോൾ ആദ്യത്തെ വീശുന്ന ഒരു മീനും കിട്ടത്തില്ല. രണ്ടാമത് വീശുമ്പോൾ 2 പരല് കിട്ടും. ഫസ്റ്റ് വീശുമ്പോൾ ചെളി കളകും, ആ ചെളി പിന്നെ വേണ്ടി പരല് വരും. അങ്ങനെ രണ്ടാമത്തെ വീശ മീൻ കിട്ടത്തില്ല. അപ്പോൾ വീശാൻ പോവാണ് ഗൈസ്. ഒന്നുമില്ല. ഇനി രണ്ടാമത്തെ വീശുമ്പോഴാണ് മീൻ കിട്ടുന്നത്. അങ്ങനെ കിട്ടുന്ന ഉണ്ട്, അത്ര ഉറപ്പിച്ച് പറയുന്നത്. മീനൊന്നുമില്ല. ഞാൻ പറയുന്നത് നീ എത്ര മീൻ കിട്ടുമെന്നാണ് പറയുന്നത് രണ്ടാമത്തെ വീശിന്? 2 കിട്ടും. 2 കിട്ടും. ഞാൻ പറയുന്നത് ചിലപ്പോൾ 1 കിട്ടാനേ ചാൻസ് ഉള്ളൂ. 2 കിട്ടുന്നായിരുന്നു, പക്ഷെ 1 കിട്ടാനേ ചാൻസ് ഉള്ളൂ. നോക്കാം, ആര് പറയുന്നതാണ് വിജയിക്കും നോക്കാം. ടേടേ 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 ആര് പറയുന്നു വിജയിക്കും? വിന്നർ ഇൻ ദിസ് ഗെയിം. ദേവാനന്ദ് പറയുന്നതാണോ ശരി, അല്ല ഞാൻ പറയുന്നതാണോ ശരി നോക്കാം. ഉറപ്പുണ്ടല്ലോ. ജയിച്ചു. ഇത് കണ്ടോ, ദൈവം ഒരെണ്ണം. ഞാൻ നോക്കാം, വല നോക്കാം. 2 കിട്ടാണ്ട് ചാൻസ് ഉണ്ടോ ഇത് നോക്കാം. ഒറ്റ ഷോട്ട് കിട്ടിയില്ല അല്ലേ? അല്ല, മീൻ കാണുന്നുണ്ടോ? അത് സാരേ, അത് പോയത് കുഴപ്പമില്ലെന്നാണ് തോന്നുന്നത്. ബാക്കിയെല്ലാം കിട്ടി. ഇങ്ങോട്ട് കയറ്റി ഇട്ടപ്പോ അത് കിട്ടിയില്ല. കയറ്റി ഇട്ടത് കിട്ടി. മീൻ കാണാൻ പറ്റുമോ? ആ, മീനെ കാണാം. നോക്കാം, രണ്ടാമത്തെ ഉണ്ടോ നോക്കാം. രണ്ടാമതില്ല. അപ്പൊ കളി ഞാൻ ഫസ്റ്റ് ജയിച്ചിരിക്കുകയാണ്. ഇത് നമുക്ക് വാഗമീന് തീറ്റ കൊടുക്കാതെ പെട്ടെന്ന് രണ്ടാമത്തെ വീശ കൊണ്ട് വീശാം. അല്ല, മൂന്നാമത്തെ വീശ. ഒരു കോള് വരുന്നുണ്ട്. ബ്ലൂബേലിന് നമുക്ക് തീറ്റ ഇട്ട് കൊടുക്കാൻ പോവാണ്. നല്ല വലിയ പരലാണ്. ബ്ലൂബേൽ, കം ഓൺ.